ഈ ഡിഷിൻ്റെ പേര് വെജിറ്റബിൾ ആൻഡ് ചിക്കൻ 65 എന്നാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാകുന്ന ഒരു ഡിഷാണ്. ഇതിൽ കൂടുതൽ വെജിറ്റബിളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചിക്കൻ വളരെ കുറച്ച് മതി. ബോൺലെസ് ചിക്കനാണ് ഇതിനുപയോഗിക്കുന്നത്. ഇതിൽ ചേർക്കുന്ന വെജിറ്റബിൾസ്: പൊട്ടറ്റോ 2 എണ്ണം, ക്യാരറ്റ് 2, ബീറ്റ്റൂട്ട് 1, ബീൻസ് 100 ഗ്രാം. ഇത് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഓരോന്നും നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിൽ മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, മുളക് പൊടി 1/2 സ്പൂൺ, ഗരം മസാല 1/2 സ്പൂൺ, ഉപ്പ് പാകത്തിന് ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത് 20 മിനിറ്റ് വയ്ക്കുക. അടുത്ത് ചിക്കൻ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. അതിൽ മുളക് പൊടി 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, കുരുമുളക് 1/2 സ്പൂൺ, ഗരം മസാല 1/2 സ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ് പാകത്തിന് ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് ഇതും 20 മിനിറ്റ് വയ്ക്കുക. കുട്ടികൾക്കായതിനാൽ എരിവ് വളരെ കുറച്ച് മതി. പാകം ചെയ്യുന്നതിനായി 50 ഗ്രാം വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല ചൂടാകുമ്പോൾ ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്യുക. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഫ്രൈ ആകുമ്പോൾ കോരിയെടുക്കുക. ആ എണ്ണയിൽ തന്നെ വെജിറ്റബിൾ ഫ്രൈ ചെയ്യാനിടുക. ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ വെജിറ്റബിൾ ഫ്രൈ ചെയ്യുന്നത് ചിക്കൻ്റെ രുചി വെജിറ്റബിൾ വരുന്നതിന് വേണ്ടിയാണ്. ഫ്രൈ ചെയ്ത ചിക്കനും വെജിറ്റബിളും മിക്സ് ചെയ്തെടുക്കുക. കുട്ടികളെ വെജിറ്റബിൾ കഴിപ്പിക്കാൻ എളുപ്പമാർഗ്ഗമാണിത്. ഇത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.